Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Hare Hare Krishna, Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Hare Hare Krishna, Krishna, Krishna Hare Hare Hare, Krishna, Hare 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 Krishna, Krishna, Hare Krishna, Hare Krishna, Krishna, Hare Krishna. Hare Krishna, Hare Maharaji. Krishna, Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. പാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് 4 ഏതാണ്? അതീന്ദ്രിയ ജ്ഞാനം, അതല്ലെങ്കിൽ എന്താണ്? ജ്ഞാനയോഗം അല്ലെ. 4ാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുന്നേ ഇന്നലെ നമ്മൾ എന്തൊക്കെയാ? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലത്തെ ക്ലാസ്സില് കർമ്മയോഗം. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ നമ്മള്? മെയിൻ ആയിട്ട് 3ാമത്തെ അധ്യായല്ലേ? 3ാമത്തെ അധ്യായം ഇന്നലെ കഴിഞ്ഞു. കേറിയില്ലേ പ്രഭു? തദ്ദേകം വധ എന്നതിന്റെ അർത്ഥം പഠിച്ചു. ചതുർത്ഥാശ്രമങ്ങൾ, ബ്രഹ്മൻ, ക്ഷത്രിയർ, വൈശ്യ, ശൂദ്രർ. 4 യുഗങ്ങളെ കുറിച്ച് പഠിച്ചു. 4 യുഗങ്ങൾ പഠിച്ചു. ത്രിഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ഇഹലോകത്തിലെ കർമ്മം ചെയ്യുമ്പോ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നെ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്തെല്ലാം പറഞ്ഞു. പിന്നെ ഹലോ, ഗുണങ്ങള്, ഭഗവാൻ. ഹലോ, നമസ്കാരം. ഒരു സംശയം ചോദിക്കാനായിരുന്നേ. ഇതില് ഇപ്പൊ അയച്ചു തന്നിട്ടുള്ള 3 വീഡിയോസ് എടുത്ത് കഴിഞ്ഞില്ലേ? 4 അതിനകത്ത് എന്താ എന്റെ അടുത്തുള്ളത് ശ്രീമദ് ഭഗവത്ഗീത പറഞ്ഞിട്ടുള്ള ചെറിയ ബുക്കാണ്. അപ്പൊ മാം പഠിപ്പിക്കുന്നത് ഏത് ബുക്കൊന്ന് കാണിച്ചു തരാമോ? ഭഗവത്ഗീത യഥാരൂപം നമ്മൾ ബുക്കിൽ ഗ്രൂപ്പിൽ ഭഗവത്ഗീത അത് അയച്ചു തരുമോ? എന്റെ അടുത്തുള്ള ചെറിയ ബുക്കിൽ ആ ശ്ലോകം മാത്രമേ ഉള്ളൂ, കഥ പറയുന്നതായിട്ടൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനത്തെ സംശയങ്ങൾ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് സംസാരിക്കാം കേട്ടോ, അല്ലെ നമ്മളെ സമയം പോകും. ഇങ്ങനത്തെ കാര്യങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പൊ നമ്മൾ എന്താ ഞാൻ ഇപ്പൊ മ്യൂട്ട് ചെയ്തു എല്ലാവരെയും. നമ്മൾ എവിടെ വരെ എത്തിയത്? എന്തുവരെ പറഞ്ഞു? കാമം പറഞ്ഞു അല്ലെ. കാമത്തിന്റെ ഇരിപ്പിടങ്ങള് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ കാമം എങ്ങനെയാണ് ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 3 ഉദാഹരണങ്ങൾ വെച്ചിരുന്നതിന് ഏതൊക്കെയായിരുന്നു? ഓർമ്മയുണ്ടോ? ഇന്ദ്രിയങ്ങൾ, പൊടിമൂടിയ കണ്ണാടി പോലെയും പോലെയും പൊടിമൂടിയ കണ്ണാടി ഭ്രൂണത്തെ പോലെ. വൃക്ഷങ്ങളുടെ ജീവാത്മാവിനെയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ പൊടിമൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളുടെ ജീവാത്മാവിനെ. മനുഷ്യന്റെ ഏതിനോടാണ് പറഞ്ഞത്?
കുട്ടി ഹരേ കൃഷ്ണ. മനുഷ്യന്റെ നിങ്ങൾ പറയുന്നത് വേറെ രീതിയിലാണോ കേൾക്കുന്നത്? എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ ഞാൻ. എന്താ പറഞ്ഞത്? ഞാൻ ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞു പുക മനുഷ്യന്മാരുടെ ജീവാത്മാക്കൾ. അതങ്ങനെ പറയാൻ കാരണം എന്താണ്? നമുക്കറിയാം പുക എത്ര പുകയാണെങ്കിലും ഒരു കാറ്റ് വന്ന, അതായത് ചെറുതായിട്ടൊന്ന് വീശി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ കാറ്റ് വന്നു കഴിഞ്ഞാൽ പുക പോയിട്ട് ആ തീ അങ്ങോട്ട് കത്തും, ആളിക്കത്തും അല്ലെ? അതേപോലെയാണ് മനുഷ്യരുടെ ഉള്ളില് ഇപ്പൊ നമുക്കൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിൽ ഒരു പൊരി ഉണ്ട്, ഭഗവാനെ കുറിച്ച് നമുക്ക് എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ എന്താണ്, അതൊന്ന് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരേണ്ട ചെറിയൊരു ആവശ്യമുള്ള അവിടെ. അതാണ് മനുഷ്യനെ കുറിച്ച് പറയുന്നത്. മനുഷ്യന്റെ കാരണം ആ മനുഷ്യജന്മത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു പക്ഷി മൃഗാദികള്, അവർക്ക് എന്താണ്, അവർക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷി മൃഗാദികള് വീണ്ടും അതാണ് നമ്മള് ഒരു പരിശ്രമം അവർക്ക് വേണം, വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നമുക്കും കുറെ ജന്മങ്ങളായിട്ടായിരിക്കും അത് സാക്ഷാത്കാരം നടക്കുന്നത്. പക്ഷെ മനുഷ്യ ജന്മത്തിലൂടെ സാധിക്കും അത്. കാരണം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമുക്കത് സാധിക്കും മനുഷ്യ ജന്മത്തിലൂടെ. അത് ചെയ്തില്ലെങ്കിൽ നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല അല്ലെ? അവര് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് രണ്ടും എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. അവരും കുടുംബമുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്, അവർക്ക് വീടുണ്ട്. നമ്മൾ നല്ല ഭംഗിയുള്ള വീടുണ്ടാക്കുന്നു, അവർ അവരുടേതായ രീതിയിൽ വീടുണ്ടാക്കുന്നു എന്ന് മാത്രമുള്ള വ്യത്യാസം. അവരും ഉറങ്ങുന്നുണ്ട്, അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാതും അവരും നമ്മളൊക്കെ ചെയ്യുന്നത് ഒരേപോലെ തന്നെ. അതില്ലാത്ത ഒരേ കാര്യം എന്താണ്, നമുക്ക് എന്ത് ബുദ്ധിയുണ്ട്, നമുക്ക് വിവേചിച്ചറിയാനുള്ള ഒരു ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ അല്ലെ? അത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഈ ശരീരത്തിൽ നിന്ന്, നമ്മൾ ശരീരമല്ല ആത്മാവാണ്. നമുക്ക് എന്താ വേണ്ടത്? ആത്മാവിന് മോചനാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി. പിന്നെ നമ്മള് നാമജപത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നല്ലേ? തുടങ്ങിയോ എല്ലാവരും? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 പറഞ്ഞത് രണ്ട് മാല ജപിച്ച്. ഹരേ കൃഷ്ണ. അപ്പൊ നാമജപം എല്ലാവരും തുടങ്ങാ, അത് ചെയ്യണം നമ്മൾ പറഞ്ഞു. അപ്പൊ എല്ലാവരും നാമം ജപിക്കാനായിട്ട് തുടങ്ങാ. കാർത്തിക മാസം കൂടിയാണ്. ആ വിളക്ക്, ആരതി വിളക്ക് ചെയ്യുന്നുണ്ടോ? അപ്പൊ അതിന്റെ കാര്യങ്ങള് ഇപ്പൊ നമ്മൾ ചെയ്യാം. തുടക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു പോകാം. കുറെ നമുക്ക് പറ്റില്ലെങ്കിലും നമ്മൾ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്തു പോകാം. അപ്പൊ അത്രയും നമ്മള് മൂന്നാമത്തെ അധ്യായത്തിൽ കണ്ടു. ഇന്നിനി നാലാമത്തെ അധ്യായം. ഈ 3 അധ്യായത്തിൽ നമുക്ക് എന്താ മനസ്സിലായത്? ഈ 3 അധ്യായത്തിന്റെ കൺക്ലൂഷൻ എന്തായിരുന്നു നമുക്ക് കിട്ടിയത്? ഇതുവരെ ഉള്ളതില് നമ്മൾ എന്താ ചെയ്യണം എന്നുള്ളത് ഒരു കാര്യം മനസ്സിലായത്? ഭഗവാന് നമ്മള് ജീവാത്മാവാണ്. നമ്മൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ശരി. നമുക്കിതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ ആഗ്രഹത്തെ വെടിയണം. കീർത്തനം നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും അല്ലെ? അതാണ് നമ്മുടെ ലക്ഷ്യം, ഇന്ദ്രിയ നിയന്ത്രണം. അതിലൂടെ മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിനാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നാമജപത്തിലൂടെ നമ്മൾ ചെയ്തു തരുന്നത്. നമ്മൾ അറിയാത്ത കുറെ ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി അധ്യായം 4ലേക്ക് കടക്കാണ്. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനയോഗം എന്ന് നമുക്ക് പറയാം. 4ാമത്തെ അധ്യായം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാല് എന്താണ്? ആരെ കുറിച്ചുള്ള അറിവായിരിക്കും അതീന്ദ്രിയ ജ്ഞാനം? എന്താണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതീന്ദ്രിയം എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾക്കപ്പുറം. ഇന്ദ്രിയങ്ങൾക്കപ്പുറം അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ 4ാമത്തെ അധ്യായത്തില് ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാക്കുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഈ സനാതനമായ യോഗത്തെ പണ്ട് ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായ മനുവിനും, മനു ആർക്ക് ഉപദേശിച്ചു? ഇഷ്വാക്കുവിനും ഉപദേശിച്ചു.
അപ്പൊ ഭഗവാൻ ഇപ്പൊ പറയാണ്, ഭഗവാൻ ആദ്യമായിട്ട് അർജുനനല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. സനാതനമായ യോഗത്തെ ഭഗവാൻ ആദ്യമായി അർജുനനല്ല പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. അതിനു മുന്നേ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലായി, ഭഗവാൻ അർജുനന് മുന്നേ ആർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? വിവസ്വാൻ, സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ പേരിന് അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു വിശേഷത, പ്രത്യേകത തോന്നുന്നുണ്ടോ? സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുമ്പോ സൂര്യദേവന്റെ ആ സ്ഥാനം അലങ്കരിക്കുന്ന ആള്. അതെ, അതായത് നമ്മൾ ഒന്നുകൂടി നമുക്ക് എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി അല്ലെ, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നരേന്ദ്രമോദി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പേരാണ്. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആ ഒരു പൊസിഷൻ, ആ ഒരു സ്ഥാനമാണ് നമുക്കറിയാൻ സാധിക്കും. അപ്പോ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്നലെ വേറെ ആരോ ആയിരുന്നു, നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞ, സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. നമ്മൾ ഈ പറഞ്ഞ സൂര്യൻ, ചന്ദ്രൻ, വരുണൻ, ശിവൻ, ബ്രഹ്മാവ്, അല്ലെങ്കിൽ വിഷ്ണു അല്ല, സോറി, ആരാണ്? വിഷ്ണു. പിന്നെന്താണ് നമ്മൾ പറയുക? ഗണപതി. എല്ലൊക്കെ നമ്മൾ ഈ ദേവന്മാരെ പേരുകൾ നമ്മൾ പറയുന്നുണ്ടോ, അതൊക്കെ എന്താണ്? ഒരു സ്ഥാനമാണ്. അവരുടെയൊക്കെ പേരുകള് വേറെ എന്തോ ആണ്. അതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇത്രയും മനസ്സിലാക്കാം. വിവസ്വാൻ എന്ന് പറയുന്നത് ആ സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ. സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. നാളത്തെ സൂര്യദേവൻ വേറെ ആരെങ്കിലും ആയിരിക്കും, ഇന്നലെ വേറെ ആരായിരുന്നു. അപ്പൊ അങ്ങനെയാണ്. അതുകൊണ്ട് ആ സമയത്ത് സൂര്യദേവനാണ് വിവസ്വാൻ. അപ്പൊ അന്ന് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായ മനുവിനും, മനു അത് ഇക്ഷാകുവിനും ഉപദേശിച്ചു കൊടുത്തു. പിന്നെ അതിനെന്താ സംഭവിച്ചത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം ഋഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം അത് രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുരുപരമ്പരയിൽ നിന്ന് വന്ന ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കി. പക്ഷെ കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു പോയി. ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു, അത് നഷ്ടപ്പെട്ടു പോയി. അത് വിവസ്വാനൊക്കെ പറഞ്ഞു കൊടുക്കാൻ കാരണം, വിവസ്വാനൊക്കെ ആരായിരുന്നു? പണ്ടത്തെ ഭരണകർത്താക്കളായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു അവരെല്ലാം, അല്ലെ? അപ്പൊ ഇവർക്ക് ഭരണം നടത്തുമ്പോ അവിടുത്തെ ഗ്രഹനിവാസികളുടെ ക്ഷേമത്തിനായിട്ട്, ആത്മീയമായിട്ടുള്ള മോചനത്തിന് വേണ്ടിയിട്ട് അവിടെ ഭരണം നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളുടെ സപ്പോർട്ടോടെ, സഹായത്തോടെ ഭരണം നടത്താനായിട്ട് സാധിക്കും. അപ്പോ നമ്മൾ പറഞ്ഞു, ഈ ഭഗവത്ഗീത ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് മാനുവലാണ് നമ്മൾ കണ്ടു. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമുക്ക് എന്താണ്, നമ്മൾ ഭരണം നടത്താനും കുറെ കർമ്മ പ്രവർത്തികൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അറിയാനായിട്ട് ഇത് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ടായിരുന്നു ആർക്ക് പറഞ്ഞു കൊടുത്തത്? വിവസ്വാനൊക്കെ പറഞ്ഞു കൊടുത്തത്. പക്ഷെ അത് നഷ്ടപ്പെടുമ്പോ എന്ത് സംഭവിക്കും? അവർക്കൊരു ശാസ്ത്രം ഇല്ലാതാകും, അല്ലെ? എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത് അറിയാനായിട്ട് ഒരു മാനുവൽ ഇല്ലാണ്ടായിട്ട് മാറുകയാണ് അവർക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിക്കും? നമ്മൾ തന്നിഷ്ടത്തിനായിരിക്കും അവിടെ പിന്നെ പ്രവർത്തികൾ വരുന്നത്. കാരണം ആ ശാസ്ത്രപ്രകാരം നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ശാസ്ത്രം നമ്മളെ കയ്യിലില്ല, അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇഷ്ടത്തിനായിരിക്കും നമ്മുടെ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും തീരുമാനിക്കുന്നതും. അതുകൊണ്ട് അവിടെ ഇപ്പൊ എന്ത് വരാണ്? അവിടെ ഒരു ഗ്യാപ്പ് വരാണ് ചെയ്യുന്നത്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഭഗവാൻ പിന്നെ അത് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? അങ്ങനെയാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ രാജർഷികള് ഇത് ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. ആ പരമ്പര ശൃംഖല, ഇനി ആ ഗുരുശിഷ്യ പരമ്പര എങ്ങനെയാണെന്ന് പറയാണ്. ഭഗവാൻ ഇത് ആർക്കാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്? ബ്രഹ്മാവിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ആദ്യം ഇത് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് കൊടുത്തു. നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് കൊടുത്തു. വ്യാസദേവൻ പിന്നെ മധ്വാചാര്യർക്ക്, അങ്ങനെ വന്ന് 22ാമത്തെ ആചാര്യനാണ് ആര്? ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ തന്നെ അവതാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ 32ാമത്തെ ആചാര്യനായിട്ട് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ വന്നു. ആ പ്രഭുപാദരുടെ കൂടെ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ഗുരുശിഷ്യ പരമ്പര എന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ,
വ്യാസൻ, മധ്വാചാര്യർ, അങ്ങനെ പോകുന്നതാണ് ആ ഒരു പരമ്പര. അപ്പൊ ഈ പരമ്പരയിലൂടെ കിട്ടുമ്പോ നമുക്ക് എന്താണ്, ഒരാളിൽ നിന്ന് കൈമാറി അടുത്ത ആൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണത്. അപ്പൊ അതില് ഒരു തരത്തിലും എന്ത് വരുന്നില്ല, നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള അഡീഷനോ സബ്ട്രാക്ഷനോ അവിടെ വരുന്നില്ല. അതായത് ഒരു തരത്തിലും അതിലൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല, നമ്മള് അതിലുള്ളതൊന്നും കളയുന്നില്ല. എന്താണോ ആചാര്യന്മാര് പറഞ്ഞത് അതനുസരിച്ച് ആ പരമ്പരയിൽ പറയുന്നതനുസരിച്ച് അതേപടിയാണ് നമ്മള് അത് മറ്റുള്ളവർക്ക് കൈമാറി പോകുന്നത്. അതിന് നമുക്കൊരു പിക്ചർ കാണിച്ചിട്ടുള്ളത്, ഇവിടെ ഒരു മരത്തുമല് ഒരു മാങ്ങയാണെന്ന് വിചാരിക്കും, മാങ്ങയുണ്ട്. ആ മാങ്ങ നമ്മൾ നേരെ പൊട്ടിച്ച് താഴ്ത്തിട്ടിട്ട് എടുക്കുമ്പോ എന്താണ്, അത് കേടാവും അല്ലെ. അത് പഴുത്ത മാങ്ങയാണെങ്കിൽ അത് കേടാകും. പകരം നമ്മൾ ആ മരത്തിൽ ഒരാൾ കയറി അത് പൊട്ടിച്ച് വേറൊരാൾക്ക് കൈമാറി, പിന്നെ വേറൊരാൾക്ക് കൈമാറി വരുമ്പോഴോ എങ്ങനെയാണോ ആ മരത്തിൽ നിൽക്കുന്നത്, ആ വൃക്ഷത്തിൽ നിൽക്കുന്ന അതേപോലെ തന്നെ നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഒരു കേടുപാടുകൾ ഇല്ലാതെ നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ ശാസ്ത്രം. ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷി, പിന്നെ വ്യാസ മഹർഷി, പിന്നെ മധ്വാചാര്യര്, പിന്നെ കുറെ ആചാര്യന്മാരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരിലൂടെ കൈമാറി 22ാമത്തെ ആചാര്യനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിലെത്തി. പിന്നെ പിന്നെ വന്നിട്ട് പിന്നെ എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരിലൂടെ നമ്മളിലേക്ക് അത് കിട്ടാണ്. അപ്പൊ അത് എങ്ങനെയായിരിക്കും വരുന്നത്, നമുക്ക് ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുമ്പോ അതിലുള്ള ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞത് അതേപടി തന്നെ നമുക്ക് എത്താണ് ചെയ്യുന്നത്. അതാണ് ആ പരമ്പരയുടെ പ്രത്യേകത, ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതിന്റെ പ്രത്യേകത. അപ്പൊ പിന്നീടാണ് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ കാരണം, യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ അർജുനനോട് പറയാണ്, നിനക്ക് ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു തരുന്നത്, നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രമാണ്. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ഒരു ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതീന്ദ്രിയമായിട്ട് ഈ ജ്ഞാനം, ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ ആർക്ക് കഴിവുണ്ട്, നിനക്ക് അതിനുള്ള കഴിവുമുണ്ടെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ശരി. അർജുന ഉവാച. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത് ഇവിടെ, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ഇപ്പൊ പറഞ്ഞെന്താണ്, അതിന് മുന്നത്തിൽ പറഞ്ഞു, നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ട് നിനക്ക് ഞാൻ പറഞ്ഞു തന്നു അല്ലെ. ഇതിനു മുന്നേ ഞാൻ സൂര്യദേവന് പറഞ്ഞു കൊടുത്തു എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ ഭഗവാൻ ഇപ്പൊ എവിടെയാ, ഏത് യുഗത്തിലായിരിക്കുന്നത്? ദ്വാപര യുഗത്തിലാണ്. അർജുനനും ഭഗവാനും ദ്വാപര യുഗത്തിലാണ്. പക്ഷെ സൂര്യദേവൻ വേറെ ഏതോ യുഗത്തിലായിരുന്നു. അപ്പൊ അർജുനൻ ചോദിക്കാണ്, അപ്പോ എങ്ങനെയാണ് അങ്ങ് ആ സമയത്തുള്ള സൂര്യദേവന് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തതെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം അർജുനന്റെ ഒരു സംശയം അർജുനൻ ചോദിക്കാണ്. അർജുനൻ ഇവിടെ ആരാണ്? ഭഗവാന്റെ ശിഷ്യനാണ് അല്ലെ. അർജുനൻ ശിഷ്യനാണ്. അപ്പൊ ഒരു ഗുരുവിനെ ചോദ്യം ചെയ്യാണ് ശരിക്കും ഇവിടെ ആര് ചെയ്തത്? അർജുനൻ ചെയ്യുന്നത്. എന്തിനാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്? അർജുനന് ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള കാര്യങ്ങള് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ശരിക്കും ആരാണ്? മുക്താത്മാവാണ്. മുക്താത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനൻ നമ്മളെ പോലെ അറിയാത്തതല്ല, എല്ലാതും അർജുനൻ അറിയാം. പക്ഷെ അർജുനൻ എന്നാലും അത് ചോദിക്കുന്നത് അർജുനന് വേണ്ടിയിട്ടല്ല. ഭഗവാൻ ഇവിടെ അർജുനന്റെ ഇന്ദ്രിയങ്ങൾ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അർജുനൻ ഒന്നും അറിയാത്തൊരു ഭാവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ശരിക്കും അർജുനൻ മുക്താത്മാവാണെന്ന് പറയാം. അർജുനൻ മുക്തി നേടിയിട്ടുള്ളതാണ്. അപ്പൊ ശാരീരിക ബോധത്തിലല്ല. പക്ഷെ ഇവിടെ അർജുനൻ ഇപ്പൊ എങ്ങനെയാണ്? ആ ശരീരബോധത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? ഭഗവാനെ കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആധികാരികമായിട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച
ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. ഇവിടെ എന്താ പറയണ അർജുനനോട് ഭഗവാൻ? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും, നമുക്ക് രണ്ടു കൂട്ടർക്കും എന്താണ്, എണ്ണമറ്റ ജന്മങ്ങള് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കുന്നുണ്ട്, നിനക്കതിന് കഴിയുന്നില്ല. അപ്പൊ അർജുനനും ഭഗവാനും ഇതിനു മുന്നും ജന്മം എടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ എന്താ സംഭവിക്കുന്നത്? അർജുനൻ അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. വേറെ ഏതോ പേരില്, വേറെ ഏതോ രൂപത്തില് അർജുനനും ഉണ്ടായിരുന്നു, ഭഗവാനും ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ ഇതൊക്കെ അറിയാൻ സാധിക്കുന്നു, നിനക്ക് ഇതറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അറിയാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് അറിയാൻ സാധിക്കാത്തത്? നമ്മളിപ്പോ ആത്മാവിന്റെ ഗുണങ്ങളൊക്കെ കണ്ടപ്പോ നമ്മൾ പറഞ്ഞു, എന്തുകൊണ്ടായിരിക്കും അർജുനന് അത് അറിയാൻ സാധിക്കാത്തത്? അർജുനൻ മുക്താത്മാവാണ്. ഭഗവാനെ കൊണ്ട് എന്തുകൊണ്ടാണ് അറിയാൻ സാധിക്കാത്തത് അർജുനന്? ഭഗവാന്റെ ശരീരം പഞ്ചഭൂതാത്മക ശരീരമാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രമാണ്. അർജുനന്റെ ശരീരം, അർജുനൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ ശരീരബോധത്തിലാണെന്ന് അല്ലെ? അപ്പൊ അർജുനൻ, അതായത് നമ്മൾ പഠിച്ചു ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ മരിക്കുമ്പോ, അതായത് നമ്മളെ ശരീരം മാറുന്നതോട് കൂടി ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? മുൻ ജന്മത്തിലെ സ്മരണകളെല്ലാം ഇല്ലാതാകാണ് ചെയ്യുന്നത് അല്ലെ? നമ്മളെ കഴിഞ്ഞ ജന്മത്തിലെ ഓർമ്മകളൊക്കെ നമുക്ക് ഇല്ലാതാകും. ആ ശരീരം മാറുമ്പോ നമ്മൾ, അതായത് മരണപ്പെടുമ്പോ നമുക്ക് എന്താണ്, പിന്നത്തെ ഒരു ശരീരം നമ്മൾ സ്വീകരിക്കുമ്പോ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് അർജുനൻ അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാന്റെ ശരീരം മാറുന്നില്ല. സച്ചിദാനന്ദനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ശരീരം മാറുന്നില്ല. കാരണം ഭഗവാൻ പറഞ്ഞു, എനിക്ക് ജനനമില്ല, എനിക്ക് മരണമില്ല അല്ലെ? ഭഗവാന് ജനനവും ഇല്ല, മരണവും ഇല്ല. ഭഗവാൻ ഇങ്ങനെ അവതരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ശരീരം എപ്പോഴും എന്താണ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ളതാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ അർജുനൻ അറിയാൻ സാധിക്കുന്നില്ല. അർജുനൻ ഒരു ശരീരം കഴിഞ്ഞിട്ട് അർജുനന്റെ ജീവാത്മാവ് എന്താണ്, അടുത്ത ശരീരം സ്വീകരിക്കുമ്പോ ഇതൊക്കെ മറന്നു പോകാണ്. പക്ഷെ ഭഗവാൻ ഇതൊക്കെ ഓർമ്മിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപം അതൊരിക്കലും മാറ്റാത്തത് കൊണ്ട് ഭഗവാൻ ഇതെല്ലാം അറിയാം. ശരീരം മാറുന്നതോട് കൂടി ആ ജീവാത്മാവിന്റെ മുൻജന്മത്തിലെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെടുന്നത് കൊണ്ട് ആ ജീവാത്മാവിന് അതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയാണ്. ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച്, അവതാരത്തെ കുറിച്ച് പറയാണ്. അജോപി സന്നിവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമനിഷ്ഠായ സംഭവാമാത്മമായയാ. എനിക്ക് പിറവിയില്ല, എനിക്ക് എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? എനിക്ക് പിറവിയില്ല. ഹരേ കൃഷ്ണന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ പ്രഭുവിന്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു, ഒന്ന് ശ്രദ്ധിച്ചോളൂ പ്രഭു. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരുന്നാലും എന്താണ്, എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ യുഗം തോറും ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന് പിറവിയില്ല, ജനനവും ഇല്ല, മരണവും ഇല്ല അല്ലെ? പിറവിയില്ല, മരണവും ഇല്ല. പിന്നെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, അതിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങളുടെ എല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും ഭഗവാൻ എന്താണ്, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. എങ്ങനെ? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ മുറിച്ചു കഴിഞ്ഞാൽ എന്ത് കാണാൻ സാധിക്കും? ബ്ലഡ് കാണാൻ സാധിക്കും, ഞരമ്പ് കാണാൻ സാധിക്കും, മാംസം അല്ലെ? പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? അതീന്ദ്രിയമായ ശരീരമാണ്. കാരണം നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായതുകൊണ്ട് തന്നെ അതിനൊരിക്കലും നാശം നേടുന്നില്ല. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ്. യുഗം തോറും അതീന്ദ്രിയമായ രൂപത്തില് ഭഗവാൻ അവതരിക്കുന്നു എന്ന് ഭഗവാനോട് പറയാണ്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത
അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പോ എപ്പോഴാണോ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പൊ എപ്പോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിട, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളര, ഇങ്ങനത്തെ സമയത്ത് എന്ത് ചെയ്യും? ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ധർമ്മം ആചരിക്കുന്നിടത്ത് ക്ഷയം വന്നാലും അധർമ്മം തഴച്ചു വളർന്നാലും എന്ത് സംഭവിക്കും? അവിടെ ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഇനി എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. നമുക്ക് നല്ല പരിചയം ഉണ്ടാവും അല്ലെ ഈ ശ്ലോകം? കുറെ കേട്ട് പരിചയമുള്ള ഒരു ശ്ലോകമാണ് എല്ലാവർക്കും അല്ലെ, ഫേമസ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. എന്താ പറയണത് ഇവിടെ? എന്തിനാ ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എന്തിനാ ഭഗവാൻ അവതരിക്കുന്ന? യുഗം തോറും ഭഗവാൻ അവതരിക്കാണ്. ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. 3 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്തിനൊക്കെയാണ്? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ. ഹരേ കൃഷ്ണ സാരമില്ല കേട്ടോ. ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ യുഗം തോറും അവതരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അവതരിക്കുന്നത്? അപ്പൊ ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. ഈ 3 കാര്യങ്ങൾക്കായിട്ട് ഭഗവാൻ അവതരിക്കും. എവിടെ അവതരിക്കും, എങ്ങനെ അവതരിക്കും എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഭഗവാൻ അവതരിക്കുമെന്ന് പറയും. ഒന്നുകിൽ ഭഗവാൻ സ്വയം വരും, അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കും. എന്നിരുന്നാലും ഭഗവാൻ അവതരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം ഇനി ഭഗവാന്റെ അവതാരം ഇനിയും വരാനുണ്ട് അല്ലെ. കലിയുഗത്തില് ഭഗവാന്റെ അവതാരം ഏതാണ്? കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു നമ്മൾ പറഞ്ഞു. അത് കൂടാതെ ഇനി ഒരു അവതാരം വരാനില്ല. നമ്മള് ഭാഗവതത്തിൽ പറയുന്ന ഒരു അവതാരം ഏതാണ് കലിയുഗത്തിൽ? ഇനി അവതാരം വരാനുണ്ട്. എപ്പോഴാ വരുന്നത് ഏകദേശം അറിയാവോ? കലിയുഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ. കലിയുഗത്തിന്റെ മൂർധന്യാവസ്ഥ, സത്യാവസ്ഥയുടെ സത്യയുഗത്തിന്റെ ആരംഭത്തിലും, അതായത് കലിയുഗത്തിന്റെ ലാസ്റ്റ്, ആ ഒരു സന്ധി സമയം എന്ന് പറയാം. കലിയുഗം തീർന്ന് സത്യയുഗം തുടങ്ങുന്നതിന് മുന്നുള്ള ഒരു സമയം, ഒരു പീരീഡ്. ആ ഒരു സമയത്താണ് കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കും എന്ന് പറയുന്നത്. അത് ഭാഗവതത്തില് പേരും അച്ഛന്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ നമ്മള് എന്താ പറയുക, ഇവിടെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഭക്തരെ രക്ഷിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് സർവഭാമ ഭട്ടാചാര്യർ അദ്ദേഹത്തിന് ദർശനം കൊടുക്കാണ്. എന്താണ്? ഞാൻ ഷഡ്ഭുജ രൂപത്തിൽ, അതായത് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചതും ശ്രീകൃഷ്ണനായിട്ട് വന്നതും ശ്രീരാമനായിട്ട് വന്നതും എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ദർശനം കൊടുക്കുന്നതാണ് ഇവിടെ ചൈതന്യ മഹാപ്രഭു. കലിയുഗം കഴിഞ്ഞ 4 യുഗം നമ്മൾ പറഞ്ഞു. കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും സത്യയുഗം, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെ എന്താ പറയാ, കലണ്ടറിൽ ജനുവരി ഫെബ്രുവരി പറയുന്ന പോലെ ഡിസംബർ കഴിഞ്ഞാൽ വീണ്ടും ജനുവരി വരുന്ന പോലെ ഈ 4 യുഗങ്ങൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും സത്യയുഗം സ്റ്റാർട്ട് ചെയ്യും. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്. എന്താ പറയണത്? അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഇവിടെ എന്താ പറഞ്ഞ? എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും ഭഗവാന്റെ കർമ്മത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ആർക്കാണോ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ സാധിക്കുന്നവര്, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നവര്, അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാകുന്നില്ല? ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവരെവിടേക്ക് പോകാണ്? ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് പോകും. ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിന്റെ പേരെന്താണ് അറിയാവോ? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം. അപ്പൊ ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് വൈകുണ്ഠല്ലേ? വൈകുണ്ഠം
വൈകുണ്ഠല്ല, വൈകുണ്ഠത്തിലല്ല ഭഗവാൻ ഉള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നത് ഗോലോക വൃന്ദാവനത്തില്. ഭഗവാന്റെ അവതാരങ്ങളൊക്കെ വരുന്നത് വൈകുണ്ഠ ലോകങ്ങളിലാണ്. നമ്മള് 3 ലോകങ്ങളുണ്ട്. ഭൗതിക ഏതൊക്കെയാണ്? ഫസ്റ്റ് ഭൗതിക ലോകമുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട്, പിന്നെ ഗോലോക വൃന്ദാവനം ഉണ്ട്. ഒരു സെക്കൻഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. വേറെ പറഞ്ഞുതരാം, അത് വേറെ ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞുതരാം. ജസ്റ്റ് അത് അറിയാൻ വേണ്ടിയിട്ട്. മൂന്നെണ്ണം കാണുന്നുണ്ടോ? ഇതില് നമ്മളിപ്പോ ഈ പറഞ്ഞ ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞത് ഈ പിങ്ക് കളറിൽ കാണുന്ന ഈ താമരതളം പോലെ കാണുന്നില്ലേ? ഇതാണ് വൃന്ദാവനം. ഇവിടെയാണ് റാണി ഇരിക്കുന്നത്. ഇതിന്റെ അടിയിൽ നമ്മൾ ഈ കാണുന്നത് ഇതാണ് വൈകുണ്ഠ ലോകങ്ങളിൽ. വൈകുണ്ഠ ലോകങ്ങളാണിത്. ഈ കാണുന്ന യെല്ലോ കളറിൽ കാണുന്നത് എല്ലാതും ഭഗവാൻ വിഷ്ണു തത്വങ്ങളാണ്, ഭഗവാന്റെ അവതാരങ്ങളാണ്. ഇവിടെ നരസിംഹ അവതാരം ഉണ്ടാവും, വാമനാവതാരം ഉണ്ടാവും. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എല്ലാവർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ആരെയാണോ ആരാധിക്കുന്നത് നമ്മൾ അവരുടെ ലോകത്തിലേക്ക് പോകും. അതാണ് ഈ വൈകുണ്ഠ ലോകത്തിൽ നമ്മൾ ഈ കാണുന്നത് വൈകുണ്ഠ ലോകങ്ങള്. പിന്നെ ഇതാണ് നമ്മളെ ഭൗതിക ലോകം. ഇവിടെയാണ് നമ്മളുള്ളത്. അപ്പൊ ഈ ഭൗതിക ലോകം ഇത്. ഹരേ കൃഷ്ണ. നമ്മള് ഫസ്റ്റ് നമ്മളാണ് ഈ ഭൗതിക ലോകത്തിലുള്ളത്. ഈ കാണുന്നതാണ് ഭൗതിക ലോകം. ഇതിന്റെ മുകളിലാണ് വൈകുണ്ഠ ലോകം, ഇതിന്റെ മുകളിലാണ് ഗോലോക വൃന്ദാവനം. അതാണ് നമ്മളെ ഇതിന്റെ സ്ട്രക്ചർ പറയുന്നത് ലോകത്തിന്റെ. അതില് ഇപ്പൊ നമ്മള് നിൽക്കുന്നത് എവിടെയാണ്? ഭൗതിക ലോകത്തില്. ഭഗവാൻ എവിടെയുള്ളത്? വൈകുണ്ഠ ലോകം. ഭൗതിക ലോകം കഴിഞ്ഞ് വൈകുണ്ഠ ലോകം കഴിഞ്ഞ് എന്നിട്ടാണ് ഏത് വരുന്നത്? ഗോലോക വൃന്ദാവനം വരുന്നത്. അവിടേക്കാണ് നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവാന്റെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് എത്താനായിട്ട്. ഇനിയൊരു കഥയാണ് ഇവിടെ പറയുന്നത്, നമുക്കത് ലാസ്റ്റ് പറയാം. അതായത് ദാമോദര മാസത്തിന്റെ മഹിമയും കൂടിയാണത്. ദാമോദര ലീല ഭഗവാന്റെ പ്രിയപ്പെട്ട കുറെ ലീലകളില് ഏറ്റവും നല്ലൊരു ലീലയാണ് ദാമോദര ലീല അല്ലെ. ഭഗവാന്റെ കുറെ ലീലകൾ ഉണ്ടല്ലോ, അതിലൊരു ലീലയാണ് ദാമോദര ലീല. ലാസ്റ്റ് നമുക്ക് അത് പറയാട്ടോ. അടുത്തത് വീതരാഘഭയ ക്രോധ മന്മയാമാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂത മത്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമഭക്തരായിട്ടുണ്ട്. രാഗം, ഭയം, ക്രോധം 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായിട്ട്. ഏതൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ആ സുഖങ്ങളിലുള്ള ആസക്തി, അതിൽ നിന്ന് മോചിതനാവുക. ഭയത്തിൽ നിന്ന് മോചിതനാവുക, ക്രോധത്തിൽ നിന്ന് മോചിതനാവുക. ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനായി കഴിഞ്ഞാല് നമുക്ക് ആരെ ശരണം പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ ശരണം പ്രാപിക്കാൻ പറ്റും. നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനില് ദിവ്യ പ്രേമഭക്തരാകാനായിട്ട്, നമുക്ക് ഭഗവാനോട് അത്രയും അടുക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് എന്ത് വേണം? ഭൗതികമായ വിഷയങ്ങളിലുള്ള ആസക്തി കുറയ്ക്കണം, ഭയം ഇല്ലാതിരിക്കണം, ക്രോധം ഇല്ലാതിരിക്കണം. ഈ കാര്യങ്ങളിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാലാണ് നമുക്കിത് സാധിക്കുന്നത്. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവാ ഭജാമ്യഹം മമാവർത്തമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എങ്ങനെയാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ച് തക്കതായ പ്രതിഫലം ഭഗവാൻ എല്ലാവർക്കും നൽകാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ വിധത്തിലും എന്ത് ചെയ്യാണ്? ഭഗവാന്റെ മാർഗത്തെ പിന്തുടരണം. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. അപ്പൊ നമുക്കറിയാം യശോദ മാതാവ് ആരാണ്? വൃന്ദാവനത്തില് ഭഗവാന്റെ അമ്മയാണ് അല്ലെ. ആ വാത്സല്യ ഭാവത്തിലാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. ഭഗവാന്റെ ലീലകൾ കാണാനായിട്ട്, കുട്ടിക്കളി കാണാനായിട്ട്, അതൊക്കെയാണ് ആരാഗ്രഹിച്ചത്? യശോദ മാതാവ് ആഗ്രഹിച്ചത്. അതാണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്. അപ്പോ ഭഗവാൻ ആ രീതിയിലാണ് ആർക്ക് അവസരം കൊടുത്തത്? യശോദ മാതാവിന് അവസരം കൊടുത്തത്. അപ്പോ പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ സുഹൃത്തുക്കള്, വൃന്ദാവനത്തിൽ കുറെ
സുഹൃത്തുക്കളുണ്ട് ഭഗവാൻ അല്ലെ. അവർക്ക് എന്തായിരുന്നു, ഭഗവാനൊത്തൊരു കളിക്കാണ്. അപ്പൊ അവര് അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് അവർക്ക് ആ രീതിയിൽ ഭഗവാൻ അവസരം കൊടുത്തു, പ്രതിഫലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ഭഗവാന്, അപ്പൊ അതിൽ നമുക്ക് പല രസങ്ങൾ പറയും. നമുക്ക് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, അങ്ങനെ പല രസങ്ങൾ പറയും. നമുക്കത് പോകെ പോകെ പറയാം. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. നമ്മൾ എങ്ങനെ ഭഗവാൻ കാണാൻ ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ നമുക്ക് ഭഗവാൻ പ്രതിഫലം നൽകും. എല്ലാവരും എല്ലാ വിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരും. പക്ഷെ ഭഗവാനിൽ ശരണം പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് തക്കതായ പ്രതിഫലം നൽകുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമം വിദ്യാകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളുടെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയ ഒരു ശ്ലോകമാണിത് അല്ലെ. അതായത് എന്താ പറഞ്ഞ, പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ എന്താ പറയണത്, നമ്മൾ ഇന്നലെ പറഞ്ഞു പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? രജോ ഗുണം, തമോ ഗുണം, സത്വ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അതാണ് ത്രിഗുണങ്ങള്. ആ ത്രിഗുണങ്ങളുടെയും പിന്നെ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും, നമ്മൾ പറഞ്ഞു ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ കർമ്മങ്ങൾ വരുന്നത്. അപ്പോ ആ ഗുണങ്ങളുടെയും ആ ഗുണം അനുസരിച്ച് ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് ആ ഗുണം അനുസരിച്ച് വരുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത് ഭഗവാൻ, മനുഷ്യ സമൂഹത്തില് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ആ വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അങ്ങനെ 4 വർണ്ണങ്ങളായിട്ട് തിരിച്ചു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, അങ്ങനെ 4ആയിട്ട് ഭഗവാൻ തിരിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരിച്ചത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളുടെയും അതനുസരിച്ച് വരുന്ന കർമ്മങ്ങളുടെയും മുൻനിർത്തി, കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങള് ഭഗവാൻ സൃഷ്ടിച്ചത്. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ എങ്കിലും ഭഗവാൻ എന്തിന്റെ ബേസിലാണ് തിരിച്ചത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഭജനം നടത്തിയത്. പക്ഷെ ഭഗവാൻ ഇത് വിഭജിച്ചെങ്കിലും, വിഭാഗങ്ങളായിട്ട് തിരിച്ചെങ്കിലും ഭഗവാൻ അല്ല അതിന്റെ കർത്താവ് എന്നറിയാം. ഭഗവാൻ ഈ ഗുണങ്ങൾക്കൊക്കെ അതീതനാണ്. ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഇതിന്റെയൊക്കെ അതീതനാണെന്ന് പറയാം. അധീനത്തിലല്ല, അതീതത്തിലാണ്. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളും. അപ്പൊ ഇത് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു തിരിച്ചത്? ഒന്ന് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ, 4 ഗുണങ്ങൾ. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഏത് ഗുണത്തിൽ വരുന്നവരാണ്? സത്വഗുണത്തിൽ വരുന്നവരാണ് ബ്രാഹ്മണര്. സത്വഗുണമാണ് ബ്രാഹ്മണരിൽ കാണുന്നത്. പ്രധാനികള് സത്വഗുണ പ്രധാനികളായിരിക്കും ബ്രാഹ്മണര്. ഈ ബ്രാഹ്മണര് സ്വാഭാവികമായിട്ടും ബുദ്ധിശക്തി കൂടിയവരായിരിക്കും. സത്വഗുണത്തിലുള്ളവര് ബുദ്ധിശക്തി കൂടിയവരായിരിക്കും. അപ്പൊ അവർക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മം എന്തായിരുന്നു? അറിവ് പകർന്നു കൊടുക്കുക, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആർക്ക് കൊടുത്തിരുന്ന, ആരുടെ ഉത്തരവാദിത്വം? ബ്രാഹ്മണരുടെ ഉത്തരവാദിത്വം. രണ്ടാമത്തെ കൂട്ടര് ക്ഷത്രിയര്. ക്ഷത്രിയര് രജോഗുണമാണ് അവരിൽ കാണുന്നത്. രജോഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ കർമ്മം വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവര് രജോഗുണത്തിലുള്ളവരാണ് ക്ഷത്രിയന്മാര്. അപ്പൊ ക്ഷത്രിയന്മാരാണ് എന്ത് നടക്കുന്നത്? ഭരണവിഭാഗം, ഭരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് ആരാണ്? ക്ഷത്രിയന്മാരാണ് ഭരണവിഭാഗം. അവരിലാണ് ഭരണവിഭാഗം ഏൽപ്പിച്ചത്. മൂന്നാമത്തത് വൈശ്യർ. വൈശ്യർ എന്ന് പറഞ്ഞാൽ രജോ ഗുണവും തമോ ഗുണവും മിക്സ് ആണ് വൈശ്യര്. അപ്പൊ അവരാണ് കച്ചവട വ്യാപാരങ്ങളൊക്കെ ചെയ്തിരുന്നത്. വ്യാപാരികള്, അതൊക്കെ എന്താണ്? വ്യാപാരികളാണ് മൂന്നാമത്തെ വിഭാഗം വൈശ്യര്. അപ്പൊ അവരിൽ കാണുന്നത് ഏതാണ്? 2 ഗുണം മിക്സ് ആണ്. രജോ ഗുണവും തമോ ഗുണം. നാലാമത്തതാണ് ശൂദ്രർ. ശൂദ്രർ എന്ന് പറഞ്ഞ തൊഴിലാളി വിഭാഗം, തമോ ഗുണത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ തൊഴിലാളി വിഭാഗമാണ്. ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് ആര്? 4ആമത്തെ വിഭാഗമായിട്ടുള്ള ശൂദ്രർ. ഇത് ഭഗവാൻ തിരിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും അതനുസരിച്ച് വരുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇവിടെ ഈ ഒരു തിരിവ് നടത്തിയത്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം ഇത് ഇങ്ങനെയല്ല നടക്കുന്നത് അല്ലെ. നമ്മൾ പറയുന്നത് അങ്ങനെയൊന്നല്ല.
ഇതില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനാണത് ചെയ്തതെങ്കിലും അതിന്റെ കർത്താവ് ഭഗവാനല്ല എന്ന് ഭഗവാനോട് പറയാണ്. കാരണം അത് ഭഗവാനെ ബാധിക്കുന്നില്ല ഇതൊന്നും. നമാം കർമാണി ലിപ്പത്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മ പിർനാസ ഭത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാന് ഈ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മത്തിന്റെ ഫലങ്ങളും ആഗ്രഹിക്കുന്നില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. അവര് ഈ കർമ്മഫലങ്ങളാൽ ബന്ധിച്ചപ്പെട്ടാലുള്ള അവസ്ഥ എന്താണ്? കർമ്മഫലങ്ങൾ കൊണ്ട് ബന്ധിച്ചു കഴിഞ്ഞാല് ഹരേ കൃഷ്ണ വീണ്ടും ജനിക്കുകയും വീണ്ടും ജന്മമൃത്യു ജരാവാരി രക്ഷപ്പെടാം. ജന്മമൃത്യു ജരാവ്യാധി പിന്നെ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കും. അതായത് ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തുകൊണ്ടിരിക്കും. അപ്പോ അത് ഉണ്ടാകില്ല. എങ്ങനെയാണെങ്കില് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മ ഫലേച്ഛയില്ല. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ എങ്ങോട്ട് പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. തദ്വിത്തി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ആ സത്യം എന്ന് പറയുന്നത് ആരാണ് ഇവിടെ? സത്യം എന്താണ്? ഭഗവാനാണ് പരമമായ സത്യം. സത്യം പരം ധീമഹി. ഭഗവാനാണ് പരമമായ സത്യം. ആ സത്യത്തെ കുറിച്ച് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കണം. ആരിലൂടെ? ഒരു ആധ്യാത്മിക ഗുരുവിലൂടെ നമുക്ക് ആ സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പോ ആ സത്യം പറഞ്ഞു തരാൻ ആർക്കാണ് സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്കായിരിക്കും അത് സാധിക്കുന്നത്. അതായത് ഇതിനു മുന്നേ ഭഗവാനെ കണ്ട ഒരു വ്യക്തി, അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി. അതായത് ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നമുക്കത് അറിയണം, എന്നാലേ നമുക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ആ ആധ്യാത്മിക ഗുരുവിനെ കുറിച്ച് സമീപിച്ച് ആ ഗുരുവിലൂടെ നമ്മൾ സത്യത്തെ അറിയാൻ ശ്രമിക്കണം. അപ്പൊ ആ ഗുരു എങ്ങനെയായിരിക്കും? ആ സത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും, സത്യത്തെ അറിഞ്ഞ വ്യക്തിയായിരിക്കും ആ ഗുരു. അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് തേടേണ്ടത്? ജ്ഞാനോപദേശം നേടേണ്ടത്. നമുക്കറിയാം, നമുക്കിപ്പോ ഈ കലിയുഗത്തിൽ നമുക്ക് എവിടെ നോക്കിയാലും ഗുരുക്കന്മാരെ, കുറെ ഗുരുക്കന്മാരെ കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ എങ്ങനെയുള്ള ഗുരുവിനാണ് നമ്മൾ സമീപിക്കേണ്ടത്? സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന, ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുവിനെ ആയിരിക്കണം നമ്മള്. ആ ഗുരുവിനായിരിക്കും എന്ത് സാധിക്കുന്നത്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടി ആ ഗുരുവിനായിരിക്കും ജ്ഞാനോപദേശം നൽകാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയായിരിക്കണം ആ ഗുരുവിനെ സമീപിക്കേണ്ടത്? അദ്ദേഹത്തെ സേവിക്കുക, വിനയപൂർവ്വം അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക. വിനയപൂർവ്വം അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കണം, ഗുരുവിനെ സേവിക്കണം. നമുക്കറിയാലോ, പണ്ട് ഇപ്പൊ ഇതിവിടെ നമുക്കറിയാം, ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ച സമയത്ത് ഭഗവാൻ ഒരു ഗുരു ഉണ്ടായിരുന്നു. അറിയാവോ ഗുരുവിന്റെ പേര്? ഭഗവാന്റെ സന്ദീപനി മഹർഷി ആയിരുന്നു ഭഗവാന്റെ ഗുരു. ആ ഭഗവാനും ബലരാമനും ഒക്കെ അവര് എന്താ ചെയ്തത്? ഗുരുകുലത്തിൽ താമസിച്ച് ആ ഗുരുവിന്റെ പത്നിക്കും വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുത്താണ് ആ ഗുരുവിൽ നിന്ന് അറിവ് നേടിയിട്ടുള്ളത്. അങ്ങനെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നമ്മള് ഗുരുവിനെ സമീപിക്കേണ്ടത്. ആ ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയാണ് വേണ്ടത്. നമുക്ക് എത്ര നോളജ് ഉണ്ടെന്ന് കാണിക്കല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ ഗുരുവിനോട് സേവന മനോഭാവത്തോടെ, വിനയത്തോടെ ആയിരിക്കണം ആ ഗുരുവിനോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അത് എങ്ങനെയുള്ളവരിലാണ് പറഞ്ഞപ്പോ ആത്മസാക്ഷാത്കാരം ലഭിച്ചതായിരിക്കും ആ ഗുരു. അങ്ങനെയുള്ള ഗുരുവിനായിരിക്കും സത്യം കണ്ടെത്തിയിരിക്കുക. അങ്ങനെയുള്ള ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ ജ്ഞാനം തേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് നേടണമെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായം വേണം എന്നുള്ളത് നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാ പരോ നാ സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളായവർക്കും ഈശ്വരാവബോധം ലഭിക്കുന്നില്ല.
അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക് അല്ലെങ്കിൽ അവിശ്വാസികളായവർക്ക് എന്ത് ലഭിക്കുന്നുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ ഒരു ഗുരുവിനെ സമീപിച്ച് നമ്മൾ ആ ശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കുക, സത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എങ്ങനെയുള്ളവർക്കൊന്നും അത് സാധിക്കില്ല. ഈ ധർമ്മശാസ്ത്രങ്ങളൊന്നും സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അജ്ഞരായവർക്ക്, അല്ലെങ്കിൽ അവിശ്വാസികളായവർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കൊന്നും ഈശ്വരാവബോധം ലഭിക്കില്ല. അവര് അധപതിച്ചു പോകും. സംശയാലുവായ ജീവൻ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി ലഭിക്കില്ല. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? ഇഹലോകത്തിലായാലും നമുക്ക് പരലോകത്തിലായാലും ഒരു സന്തുഷ്ടി ഉണ്ടാവില്ല. നമ്മൾക്ക് എന്തുണ്ടാവണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ശാസ്ത്രങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം. ശാസ്ത്രങ്ങളിൽ വിശ്വാസം ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നമുക്ക് ആ ഒരു ഈശ്വരാവബോധം ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമുക്ക് ഒരിക്കലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംചിന്ന ഹരേ കൃഷ്ണ. എന്നോടാണോ? കേൾക്കാൻ പറ്റണില്ല. എല്ലാവർക്കും പ്രശ്നമുണ്ടോ? ഇല്ല മാതാജി. കേൾക്കാൻ പറ്റുന്നുണ്ട് മാതാജി. ഓക്കെ, നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും മാതാജി. വീഡിയോ ഓഫ് ചെയ്തോളൂ. യോഗ സന്യസ്ത കർമ്മ ജ്ഞാന സംചിന്ന സംശയം ആത്മാവം തം കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അല്ലയോ ധനഞ്ജയ, അർജുനനോട് പറയാണ് ധനഞ്ജയ. ഇവിടെ വിളിക്കുന്ന എന്താണ്? അർജുനനെ ധനഞ്ജയ എന്നാ വിളിക്കുന്നത്. രാജസൂയ യജ്ഞത്തില് ജ്യേഷ്ഠന് ധനം സമാഹരിച്ചു കൊടുത്തത് കൊണ്ടാണ് അർജുനന് ധനഞ്ജയൻ എന്നുള്ളൊരു പേര് വന്നത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ, കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യും. അപ്രകാരം അയാൾക്ക് കർമ്മഫലങ്ങളാൽ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അർജുനനോട് പറയുന്നത് എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആരാണോ ആ വ്യക്തിക്ക് ആധ്യാത്മിക ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അവന്റെ സംശയങ്ങളെല്ലാം നീങ്ങും. അപ്പൊ അവൻ എന്ത് സാധിക്കും? യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല ഈ കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബന്ധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. എങ്ങനെയുള്ളവന്? കർമ്മഫലങ്ങൾ ത്യജിക്കുന്നവന്. കർമ്മഫലങ്ങൾ ത്യജിച്ചു കഴിഞ്ഞാല് ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. പുണ്യകർമ്മം ചെയ്താലും പാപകർമ്മം ചെയ്താലും അതിന്റെ ഫലമില്ല നമുക്ക്. എന്താണ്? നമ്മളെ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ബാലൻസ് ചെയ്ത് പോവാണില്ല, കർമ്മത്തിന്റെ ഫലങ്ങളില്ല. അപ്പൊ അത് ബാലൻസ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ കർമ്മഫലങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് വരുന്നത്? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മഫലങ്ങളും അനുഭവിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും എവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല? ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ അവരെ കർമ്മഫലങ്ങളാല് ബന്ധിക്കപ്പെടുന്നുമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആത്മത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങള് അതെങ്ങനെ ചെയ്യാനാ പറഞ്ഞത്? ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ പറയണം. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ സംശയങ്ങളെല്ലാം ഉണ്ടായത് അല്ലെ? അർജുനന് ഇപ്പൊ ഭഗവാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ അജ്ഞാനം ഇപ്പൊ നിന്റെ മാറണം. അപ്പൊ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് എടുത്തിട്ട് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. അതായത് യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാനായിട്ട് കണക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നിഷ്ഠയോടെ നീ എന്ത് ചെയ്യാ? ഭഗവാനുമായിട്ട്, അതായത് ഭഗവാൻ പറയുന്ന പോലെ അനുസരിച്ച് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല്
നിനക്ക് എന്താണ് എന്റെ സംശയങ്ങളെല്ലാം മാറി ആ ഇതിൽ എന്താണ് ഭഗവാൻ ചെയ്യാണ് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെല്ലാം മാറ്റി അതിനെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുക്കുക. അങ്ങനെ യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത എന്നിവിടെ ഭഗവാൻ പറയാണ് ഈ അധ്യായത്തില് അവസാനം. അത് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ അതിൽ കൂടെ ക്ലിയർ ചെയ്യാം. ക്വസ്റ്റ്യൻ ആൻസർ. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്? സൂര്യദേവനായ പരമ്പരയിലെ ശിഷ്യ പരമ്പരയിലെ ആദ്യത്തെ 3 പേര് ആരൊക്കെയാണ്? ബ്രഹ്മാവ്, വ്യാസദേവൻ. ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവൻ. അല്ലെ? വ്യാസദേവൻ ആരാണ്? മഹാഭാരതം അല്ലെ? ഭഗവാന്റെ അവതാരം തന്നെയാണ് വ്യാസദേവൻ. മഹാഭാരതം രചിച്ചത് ആരാണ്? അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? ഭഗവാന്റെ ഭക്തനുമാണ് കൊടുത്തത്. അല്ലെ? വിവസ്വാൻ ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെ എന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? ശത്രുക്കളെ രണ്ടാമത്തെ ശ്ലോകം അല്ലെ? ശത്രുക്കളെ കീഴടക്കുന്നവൻ എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ കഴിഞ്ഞു, നിനക്ക് അതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാൻ കഴിയുന്നുണ്ട്. അടുത്തത് ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറയുന്നത് ഏത് ശ്ലോകാണ്? 4:6. ആറാമത്തെ ശ്ലോകം പറയുന്നത് ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ, എന്നിരുന്നാലും യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സത്യയുഗത്തിലുള്ള ഭഗവാന്റെ അവതാരം ഏതാണ് അറിയാവോ? സത്യയുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? സത്യയുഗത്തില് ഭഗവാൻ വാമനരൂപൻ അല്ല, സത്യയുഗത്തില് ഭഗവാൻ നരസിംഹമായിട്ടാണ് അവതരിക്കുന്നത്. നരസിംഹമായിട്ട് ത്രേതായുഗത്തിലോ ശ്രീരാമൻ രാമനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് കലിയുഗത്തിലെ ഇപ്പൊ നമ്മളൊരു അവതാരം പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു. ഓരോ ഭഗവാൻ വരാനുണ്ട് കലിയുഗമായിട്ട്. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറഞ്ഞു. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? ധർമ്മക്ഷയം എപ്പോഴാണോ ഏഴാമത്തെ ശ്ലോകം, എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, ധർമ്മം തളച്ചു അപ്പോഴെല്ലാം ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ അവതരിക്കും. ഭഗവാൻ ഇരിക്കും. എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ ഭഗവാൻ അവതരിക്കുന്നു. അല്ലെ? ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ ഏതായിരിക്കും പ്രാധാന്യം പറയാം നമുക്ക്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. പിന്നെ ഇതിൽ ഏറ്റവും ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനായിരിക്കും? ഭക്തന്മാരെ രക്ഷിക്കാനാണോ? സ്ഥാപിക്കാനാണോ?
ഭക്തന്മാരെ രക്ഷിക്കാനാണ്. ഭക്തന്മാരെ രക്ഷിക്കാൻ കാരണം ഭഗവാൻ ഭക്തവത്സലനാണ്. രക്ഷിക്കാൻ ഈ ലീലകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് എന്തിനാണ്? ശരിക്കും ഭഗവാൻ മക്കളെ ഇത് എനിക്ക് ഭഗവാൻ ഈ ലീലകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് നമ്മളെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാനെ കുറിച്ച് ഭക്തന്മാരിലേക്ക് എത്രത്തോളം നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലീലകളൊക്കെ കാണിക്കുന്നത് അല്ലെ. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാനാണ് ഭഗവാൻ. ഭക്തവത്സലനാണ് ഭഗവാൻ. ഭഗവാൻ ഇപ്പൊ നിഗ്രഹിക്കണമെങ്കിൽ ഭഗവാൻ വരേണ്ട ആവശ്യമുണ്ട്. ആ സുദർശനചക്രം ഒന്ന് വിട്ടാ പോരെ, എല്ലാ തലകളൊക്കെ അറുത്തെല്ലാം കഴിച്ച് തിരിച്ചെത്തും അല്ലെ. നമുക്കറിയാം ഭഗവാന് ചെയ്യാൻ സാധിക്കാതായിട്ട് വല്ലതുണ്ടോ? പക്ഷെ ഭക്തന്മാരെ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. പിന്നെ എങ്ങനെയുള്ള കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യാവതാരം രഹസ്യാവതാരം ചൈതന്യ കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യാവതാരം ചൈതന്യ മഹാപ്രഭു. ആരാണ് കൽക്കി എന്ന് പറഞ്ഞത്? രഹസ്യാവതാരം ചൈതന്യ മഹാപ്രഭു ആണ് വരുന്നത് കേട്ടോ. 4 വർണ്ണങ്ങൾ ഏതെല്ലാമാണ്? ബ്രാഹ്മണൻ, അടിസ്ഥാനത്തിലാണ് ഈ വർണ്ണങ്ങള് സൃഷ്ടിച്ചിരിക്കുന്നത്. 3 ഗുണങ്ങളെയും കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഗുണകർമ്മ വിഭാഗശഃ അല്ലെ. ഗുണത്തിന്റെയും അതനുസരിച്ചുള്ള കർമ്മത്തിന്റെയും ഗുണകർമ്മ വിഭാഗശഃ. അപ്പൊ ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരിവ് വന്നിരിക്കുന്നത്. ശ്ലോകം 34 എന്തിനെ കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്? സാക്ഷാത്കാരം ലഭിച്ച ഗുരുവിനെ സമീപിച്ചിട്ട് ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് ആത്മീയ ഗുരുവിനെ സമീപിക്കണം വിനയത്തോടു കൂടി. ആത്മീയ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. പ്രാധാന്യത്തെ കുറിച്ച് ഒരു സാക്ഷാത്കാരം ലഭിച്ച ഗുരുവിനെ ആയിരിക്കണം സമീപിക്കേണ്ടത്. ആദ്യം നമ്മളൊരു ഗുരുവിനെ സമീപിക്കണം. ആ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? ആത്മസാക്ഷാത്കാരം ഗുരുവായിരിക്കണം നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ ഒരു ഗുരുവിനെ സമീപിക്കേണ്ട പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുത്തിട്ടാണ് നമ്മൾ അവിടെ പഠിക്കുന്നത്. അവിടെ നമുക്കൊരു ഗുരു ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ അച്ഛനും അമ്മയ്ക്കും അറിവുണ്ടെന്ന് വെച്ചാൽ നമ്മൾ അവരെ കൂടെയാണ് പഠിപ്പിക്കുന്നത് അല്ല. നമ്മൾ സ്കൂളിൽ പോയിട്ടാണ് പഠിക്കുന്നത്. അവിടെ നമ്മളൊരു ടീച്ചറെ കൂടെ നിന്നിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതേപോലെ തന്നെ ഇത് അതീന്ദ്രിയമായ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ആധ്യാത്മികമായ വിഷയങ്ങളാണ് പഠിക്കുന്നത്. അത് പഠിക്കണമെങ്കിൽ നമുക്ക് എന്താണ്? അത് അതേപടി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ ബുദ്ധി കൊണ്ട് നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കില്ല. അതിന് നമുക്ക് ആര് വേണം? ഒരു ഗുരുവിന്റെ ഗുരുവിലൂടെ മാത്രമേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ ഗുരു എന്ന് പറയുന്നത് നമ്മളെ മുന്നിൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി ഇല്ല അല്ലെ. പരിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോ ഭക്തന്മാരായിട്ടുണ്ടോ? ഇല്ല. നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങാണ്. അപ്പൊ നമുക്കപ്പൊ അതുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ ഗുരുവിലൂടെ നമുക്ക് ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട്. ഭഗവാൻ എന്ന് പറഞ്ഞത് ഗുരു തന്നെയാണ് ഭഗവാൻ. ആ ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങള്, നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് ആരിലൂടെ കിട്ടും? ആ ഗുരുവിലൂടെ. ഒരു ഗുരുവിനെ ആയിരിക്കണം നമ്മൾ ഗുരുവിനെ തെരഞ്ഞെടുക്കുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ആ ഗുരു ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരിക്കണം, സത്യം കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കണം. കാരണം അങ്ങനെയുള്ള വ്യക്തിക്ക് നമുക്ക് ഗുരുവിനെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ആധ്യാത്മിക. അപ്പൊ നമ്മൾ ഇതിരുന്ന് ഈ പുസ്തകം നമ്മൾ സ്വന്തമായിട്ട് വായിച്ചാലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിന് ആരുടെ സഹായം ആവശ്യമാണ്? ഒരു ഗുരുവിന്റെ സഹായം. ഒരു പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം. പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ള ഒരു ആചാര്യയിൽ നിന്നായിരിക്കണം നമ്മളിത് ഈ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ അത്രയും പ്രാധാന്യം നമ്മൾക്ക് എന്തിനു കൊടുക്കുന്നുണ്ട്? നമ്മൾ ആർക്ക് കൊടുക്കുന്നുണ്ട്? ഒരു ഗുരുവിന് കൊടുക്കുന്നുണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് ഗുരു. നമ്മൾക്ക് പ്രത്യക്ഷത്തില് നമ്മളുള്ളിൽ ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ചൈത്യഗുരു ആയിരിക്കുന്ന ഭഗവാൻ മാത്രമല്ല, നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത് ആരാണ്? ഗുരുവാണ്. നമ്മൾ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ പറഞ്ഞതില്? മാതാജി നരസിംഹാവതാരത്തിലെ യുഗം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാമോ? നരസിംഹാവതാരം 4 യുഗങ്ങള്, 4 യുഗങ്ങൾ: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. നരസിംഹാവതാരത്തിൽ വരുന്ന യുഗം ഒന്നുകൂടെ ഒന്ന് പറയൂ.
ദ്വാപരയുഗം സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തില് സത്യയുഗത്തില് ഭഗവാന്റെ അവതാരം നമ്മൾ പറഞ്ഞു ആരാണ്? നരസിംഹായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. നരസിംഹായിട്ട് എന്തിനാ വന്നത്? നരസിംഹായിട്ട് പ്രഹ്ലാദ മഹാരാജിനെ ഭക്തനെ രക്ഷിക്കാൻ ഭക്തനെ രക്ഷിക്കാൻ നരസിംഹ ഭഗവാൻ നരസിംഹ അവതാരം എടുത്തപ്പോ ഒരു ഭക്തനെ രക്ഷിക്കാനാണ്. ആ ഭക്തന് ഒരു പേരുണ്ട്, അറിയാവോ? ഭക്തപ്രഹ്ലാദൻ അല്ലേ? ഭക്തിയുഗല്ല, സത്യയുഗം, ത്രേതായുഗം, അത് പറഞ്ഞുതരാം. ഒരു ദിവസം ഞാൻ പറഞ്ഞുതരാം. 4 യുഗങ്ങളും അതിന്റെ ദൈർഘ്യമൊക്കെ കൂടി പറഞ്ഞുതരാം. 4 യുഗത്തിലെ നരസിംഹാവതാരാണ് ഭഗവാന്റെ. നമ്മൾ പറഞ്ഞു സത്യയുഗത്തില് കുറെ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. ഇപ്പൊ ഞാൻ ജസ്റ്റ് അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ദിവസം പറഞ്ഞുതരാം. ബാക്കിയല്ല കേട്ടോ. നമ്മൾ 6ആയിട്ട് ഈ അവതാരങ്ങളെ തിരിച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നും ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം നമുക്ക്. അപ്പൊ സത്യയുഗത്തിലുള്ള ഭഗവാന്റെ, സത്യയുഗത്തില് നരസിംഹമായിട്ട് അവതരിക്കുന്നുണ്ട്. ദ്വാപര യുഗത്തില് ഭഗവാൻ ആരായിട്ട് വന്നു? ഭഗവാൻ സ്വയം ചെയ്യുന്നത് കൃഷ്ണനായിട്ട് അവതരിച്ചു. ഭഗവാൻ സ്വയം വന്നു. പിന്നെ ത്രേതായുഗത്തിൽ നമ്മൾ പറഞ്ഞു ശ്രീരാമസ്വാമി. പിന്നെ കലിയുഗത്തിൽ ഇനി നമ്മൾ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു അവതാരം വന്നു. പിന്നെ ഒരു അവതാരം വരാനുണ്ട്. അത് മാതാജി, ഈ വാമന അവതാരം ഏത് യുഗത്തിലാണ് വന്നത്? ഏത് വാമനാവതാരം ഏത് യുഗത്തിലാണ്? വാമനാവതാരം ഏത് യുഗത്തിലാ വരുന്നത്? അല്ല, വാമനനായിട്ട് വരുന്നത് ഏത് യുഗം? എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ലല്ലോ, ആലോചിച്ചിട്ട്. അതാ ഞാൻ ചോദിക്കുന്നത്. ധാത്രായുഗമാണോ സത്യയുഗത്തിലാണോ? ത്രേതായുഗത്തിലാണ്. സത്യയുഗത്തിലല്ലേ? ത്രേതായുഗത്തിലാണ്.